ഈസ്റ്റളേരി പഞ്ചായത്തിലെ നെല്ലിക്കാമല കോളനിയിൽ ഓൺലൈൻ ക്ലാസുകൾ ആരംഭിച്ചു. നെല്ലിക്കാമല സാംസ്കാരിക നിലയത്തിൽ കറന്റും കേബിൾ കണക്ഷനും ലഭ്യമാക്കിയാണ് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഓൺലൈൻ ക്ലാസുകൾക്ക് സൗകര്യമൊരുക്കിയത്. വിദ്യാഭ്യാസ വർഷം ആരംഭിച്ചെങ്കിലും സ്കൂൾ പഠനം ആരംഭിക്കാത്ത സാഹചര്യത്തിലാണ് ഓരോ മേഖലയിലും ഓൺലൈൻ പഠനത്തിന് സൗകര്യമൊരുക്കുന്നത്. ഈസ്റ്റളേരി പഞ്ചായത്തിലെ നെല്ലിക്കാമല കോളനിയിൽ സാംസ്കാരിക നിലയത്തിൽ വൈദ്യുതി ലഭ്യമാക്കി കേബിൾ കണക്ഷൻ നൽകിയാണ് ഓൺലൈൻ പഠനത്തിന് സൗകര്യമൊരുക്കിയത്. ഇതിനായി ബ്ലോക്ക് പഞ്ചായത്തിന്റെ 15 ലക്ഷം രൂപയും ഗ്രാമപഞ്ചായത്ത് 10 ലക്ഷം രൂപയും ഉൾപ്പെടുത്തി 25 ലക്ഷം രൂപ ചെലവഴിച്ചാണ് പഠന സൗകര്യമൊരുക്കിയത്. ഓൺലൈൻ പഠന ക്ലാസ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം മറിയാമ്മ ചാക്കോ ഉദ്ഘാടനം ചെയ്തു. മുൻ പഞ്ചായത്തിലെ പ്രസിഡന്റ് ഫിലോമിന ജോലി, പ്രിയപ്പെട്ട മെമ്പർമാരെ, സെബാസ്റ്റ്യൻ സാറ്, സെക്രട്ടറി, ഈ കോളനിയിലെ ഒരു മൂപ്പൻ രാജു, ഈ പ്രദേശത്തെ സമീപവാസികളായ പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, ഏറ്റവും ഉപരിയായി പ്രിയപ്പെട്ട കുട്ടികളെ, എനിക്ക് തോന്നുന്നത് ഞാൻ ഈ 5 വർഷം ഈ ഈസ്റ്റളേരി പഞ്ചായത്തിൽ വെച്ച ഫണ്ടിനെ വെച്ച് നോക്കിയാൽ ഏറ്റവും പ്രധാനപ്പെട്ടതും ഗുണപ്രദവുമായ ഒരു ഫണ്ടായി ഇത് മാറി എന്നതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. കാരണം ഇവിടെ ഒരു വലിയ പരിപാടി വെച്ചപ്പോൾ നിങ്ങൾ എന്നെ മാത്രം വിളിച്ചില്ല, ബ്ലോക്ക് പഞ്ചായത്തിലെ മെമ്പറെ മാത്രം വിളിച്ചില്ല, മറ്റു പഞ്ചായത്ത് മെമ്പർമാരൊക്കെ വന്നു. അപ്പൊ ഞാൻ വൈസ് പ്രസിഡന്റിന്റെ കൂടെ വെറുതെ ഈ കോളനി എന്ന് കണ്ടിട്ട് പോകാം, നിങ്ങളുടെ പരിപാടികളൊക്കെ എങ്ങനെയുണ്ട്, എന്റെ ഡിവിഷനിൽപ്പെട്ട ഒരു കോളനി ആണല്ലോ എന്ന് വിചാരിച്ച് ഞാനിത് കാണാൻ വേണ്ടി വന്നതാണെന്ന് നിങ്ങൾക്കറിയാം. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജെയിംസ് മതമാക്കൽ അധ്യക്ഷത വഹിച്ചു. ഇപ്പോൾ പൂർത്തീകരിക്കപ്പെട്ടിട്ടുള്ള 11 കെട്ടിടങ്ങൾക്ക് നമ്മൾ ഇലക്ട്രിക്കൽ വിങ്ങിന്റെ എസ്റ്റിമേറ്റ് പ്രകാരം ടെൻഡർ നടത്തി ഈ 11 കെട്ടിടങ്ങൾ നമ്മൾ വൈദ്യുതി കണക്ഷൻ ആക്കിയിട്ടുണ്ട്. പഞ്ചായത്തിലെയും നമ്മുടെ സാംസ്കാരിക നിലയങ്ങൾക്കോ അല്ലെങ്കിൽ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട കെട്ടിടങ്ങൾക്കോ ഒന്നും വയറിംഗ് കണക്ഷൻ ലഭിക്കാൻ അല്ലെങ്കിൽ കൃത്യമായ നമ്മൾ സമയബന്ധിതമായി നമ്മൾ പൂർത്തീകരിക്കും. ഇപ്പൊ നമുക്കറിയാം, കൊറോണയുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിസന്ധിയിലൂടെ ലോകവും രാജ്യവും സംസ്ഥാനങ്ങളെല്ലാം കടന്നു പോവുകയാണ്. അപ്പോൾ ഇപ്പോഴിരിക്കുന്ന അവസരത്തിൽ നമുക്കറിയാം, ഇപ്പോൾ ഓൺലൈൻ ക്ലാസ്സുകൾ ആരംഭിക്കേണ്ടതായിട്ട് പ്രത്യേകിച്ച് ഈ കോളനി ക്ലാസ് 30ഓളം കുട്ടികൾക്ക് ഈ ഓൺലൈൻ ക്ലാസിന്റെ സൗകര്യം ലഭിക്കാൻ പോവുകയാണ്. പഞ്ചായത്ത് സെക്രട്ടറി കൗസല്യ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഫിലോമിന ജോണി, ഡെറ്റി ഫ്രാൻസിസ്, സണ്ണി കൊയ്ത്തുരുത്തിൽ, ടോമി പുതുപ്പള്ളിയിൽ, ഷേർലി ചിങ്കല്ലിൽ, തോമസ് മാത്യു, ജോൺ പേണ്ടാനം, മാത്യു കമ്പല്ലൂർ എന്നിവരും ഊരുമൂപ്പൻ, രാജു, വിനീഷ് എന്നിവരും സംബന്ധിച്ചു. കായിക പരിശീലനത്തിനായുള്ള മികച്ച സൗകര്യങ്ങൾ, മികച്ച മാനേജ്മെന്റ്, സമർത്ഥരായ അധ്യാപകർ, കൃത്യമായ പഠനം, ചിട്ടയായ പരീക്ഷാ രീതികൾ, കുട്ടികൾക്കും രക്ഷിതാക്കൾക്കുമായി ബോധവൽക്കരണ, വ്യക്തിത്വ വികസന, തൊഴിൽ അനുബന്ധ ശില്പശാലകൾ എന്നിവ ഞങ്ങളുടെ മാത്രം പ്രത്യേകത. പ്ലേ ക്ലാസ്, LKG, +1 സയൻസ്, കൊമേഴ്സ് ബാച്ചുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. സെന്റ് എലിസബത്ത് കോൺവെന്റ് സ്കൂൾ, വെള്ളരിക്കുണ്ട്. ഫോൺ 8943263352, 8959774633. Advance your career with St. Elizabeth Convent School, വെള്ളരിക്കുണ്ട്.